നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ techkidiloski എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സനീഷ്, ഇതെൻ്റെ മകൻ രുദ്രാഷ് ഭാസ്കർ എന്ന എൻ്റെ പ്രിയപ്പെട്ട അച്ചു. ഞങ്ങൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്താണ് അച്ചു? അതെ, തംബ്നെയിൽ കണ്ട പോലെ ഞങ്ങൾ ഒരു പഴയ വാഷിംഗ് മെഷീനകത്ത് കിളിക്കൂടുണ്ടാക്കി മിച്ചം വന്ന വാഷിംഗ് മെഷീൻ്റെ പാർട്സിൽ ഇന്നർ ഡ്രമ്മിൽ ഒരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്തിരുന്നു. ആ ഇൻക്യുബേറ്ററിൽ നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഒരു ജീവൻ നൽകുന്നൊരു വീഡിയോ ആണ്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മകനുമൊക്കെ വളരെയധികം സന്തോഷത്തിലാണ് അല്ലേ കോഴിക്കുഞ്ഞിനെ വിരിഞ്ഞ്. അപ്പോൾ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. പോവാം.
അപ്പോൾ ആൾ പറഞ്ഞ പോലെ നമ്മൾ 21 ദിവസത്തിലെ മിനിമം 20 ദിവസമെങ്കിലും ആ മുട്ട ഒന്ന് രാവിലെയും വൈകുന്നേരമായിട്ട് ഒരു ദിവസം 2 തവണയൊക്കെ ഒന്ന് തിരിച്ചു വെക്കണമെന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. ആ സൈഡിലെ പാത്രത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ഡെയിലി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അത് ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. സ്വാഗതമല്ലേ അച്ഛൻ? പുറത്തോട്ട് വരാൻ പറഞ്ഞു. ഇറങ്ങി വാടാ പുറത്തോട്ട്. ഒരാൾ കാത്തു നിൽക്കുന്നു നിനക്ക് വേണ്ടി. തൊടണ്ട തൊടണ്ട, തന്നെ തൊറയട്ടെ തന്നെ തൊറയട്ടെ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ എത്ര എണ്ണം വിരിഞ്ഞ് നോക്കട്ടെ. 10-12 അടുത്ത് വിരിഞ്ഞിട്ടുണ്ടല്ലേ. ഇനി ഇവന്മാരെയൊക്കെ നമ്മുടെ ഇതിനകത്തോട്ട് മാറ്റണം. ഇതിനകത്തോട്ട് അവരെ ചൂടൊക്കെ കൊടുക്കണ്ടേ, അതിനാണ് ബ്രൂഡർ എന്ന് പറയുന്നത്. പിന്നെ ഇത് മുട്ട വിരിയിക്കുന്ന സാധനമല്ലേ. അതിനകത്ത് അതിനകത്ത് 2 ആഴ്ച അതിനകത്ത് ഇടും. അത് വലുതായിക്കാന്നിട്ട് നിന്റെ കൂടെ കളിക്കാൻ വിടും. മുട്ട പിടിച്ച് തന്നെ നിന്റെ കടമയാണ്. അതെടുക്കുക. അത് അതിനകത്ത് എഴുന്നേറ്റ് നിൽക്കാൻ ആവതുള്ളതിനെ മാത്രം മാറ്റുക. മറ്റതൊക്കെ ചൂട് കൊണ്ട് ഉണങ്ങി വരട്ടെ കേട്ടോ. ഇത്രയും മുട്ടകളാണ് ഇനി വിരിയാനുള്ളത്. വിരിയില്ല എന്ന് നമുക്കറിയാം. കടയിൽ നിന്ന് വാങ്ങി നമ്മൾ ടെസ്റ്റിന് വെച്ചിട്ടുള്ള മുട്ടകളായിരുന്നു. ബാക്കി കൊത്തുമുട്ടയായിട്ട് വെച്ചിരിക്കുന്ന എല്ലാവരും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആൾക്ക് കളിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ ഒരു PVC പൈപ്പ് വെച്ചുള്ള ഒരു ടെൻ്റാണ്. അതിലാണ് ഇപ്പോൾ കോഴിക്കുഞ്ഞുമായിട്ട് ആൾ കളിക്കാൻ കയറിയിട്ടുള്ളത്. ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പുറത്തിറക്കിയതാണ്. ഇത് ഇന്ന് വിരിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു 7 ദിവസങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.